നമുക്ക് സർക്കിൾസിലേക്ക് പോകാം. അപ്പോൾ സർക്കിൾസ് എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? സർക്കിൾ എന്താണെന്ന് വെച്ചാൽ ദാ ഇതാണ് സർക്കിൾ ആണല്ലോ, റഫായിട്ട് വരയ്ക്കാമോ? ഇതാണ് ഒരു സർക്കിൾ. ഈ സർക്കിളിന് ഒരു സെൻറ്ററുണ്ട്. ഇത് ഇതിൻ്റെ സെൻറ്റർ സി ആണ്, അല്ലെങ്കിൽ ഓയോ, ഇഷ്ടമുള്ള ലെറ്റർ നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് സെൻറ്റർ സി ആണ് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ സർക്കിളിൽ നിന്ന് ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, ഏതെങ്കിലും സർക്കിളിൻ്റെ ഏതെങ്കിലും ഒരു പോയിൻറ്റിലേക്കുള്ള ലൈനിനെ നമുക്ക് ആർ അല്ലെങ്കിൽ റേഡിയസ് എന്ന് പറയാം അല്ലേ, റേഡിയസ് ആർ എന്ന് പറയാം അല്ലേ. അതുപോലെ ഒരു എൻഡിൽ നിന്ന് ഈ സെൻറ്ററിലൂടെ പാസ് ചെയ്ത് അപ്പുറത്തെ എൻഡിലേക്ക് എത്തുകയാണെങ്കിൽ അതിനെ നമുക്ക് ഡയമീറ്റർ അല്ലെങ്കിൽ ഡി എന്നും പറയാം, ഡയമീറ്റർ. ഇത് ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്, ഒരു സർക്കിളിൻ്റെ റേഡിയസ് എന്താണ്, ഡയമീറ്റർ എന്താണ് അല്ലേ. റേഡിയസ് എന്ന് പറഞ്ഞാൽ സെൻട്രലിൽ നിന്ന് സർക്കിളിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് വരയ്ക്കുന്ന ലൈനിനെ നമുക്ക് റേഡിയസ് എന്ന് പറയാം. അതുപോലെ സെൻട്രലിലൂടെ തന്നെ പാസ് ചെയ്ത് പോകുന്ന ലൈനിനെ, സർക്കിളിൻ്റെ രണ്ട് എൻഡിനെ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന ലൈനിനെ നമുക്ക് ഡയമീറ്റർ എന്നും പറയാം. ഡയമീറ്റർ റേഡിയസും തമ്മിലുള്ള റിലേഷൻ ഉണ്ട്. ഇതാണ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഡയമീറ്ററിൻ്റെ പകുതിയാണ് റേഡിയസ് അല്ലേ. ഡയമീറ്ററിൻ്റെ പകുതിയാണ് റേഡിയസ്, അതായത് ഡയമീറ്റർ ഈസ് ഡയമീറ്ററിൻ്റെ പകുതിയാണ് റേഡിയസ്. അപ്പോൾ റേഡിയസ് ഈസ് ഈക്വൽ ടു ഡയമീറ്റർ ഡിവൈഡ് ബൈ ടു അല്ലേ, ഡയമീറ്ററിൻ്റെ പകുതി, അതായത് ഡയമീറ്റർ ഡിവൈഡ് ബൈ ടു, അതാണ് റേഡിയസ്. ഇനി ഡയമീറ്ററോ, ഡയമീറ്റർ ഈസ് ഈക്വൽ ടു റേഡിയസിൻ്റെ ഇരട്ടിയാണ്, അതായത് ടു ആർ ആയിരിക്കും, ടു ഇൻറ്റു ആർ അല്ലേ. റേഡിയസിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, ഡയമീറ്റർ കിട്ടും. റേഡിയസിനെ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഡയമീറ്റർ കിട്ടും. ഡയമീറ്ററിനെ ടു കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് റേഡിയസ് കിട്ടും. അത് ഡയമീറ്ററിൻ്റെ പകുതിയാണ് റേഡിയസ്. അതുപോലെ റേഡിയസിൻ്റെ ഇരട്ടിയാണ് ഡയമീറ്റർ. ഇത് നമുക്കറിയാം. നമുക്കിവിടെ പഠിക്കാനുള്ളത് ഈ സർക്കിളിൻ്റെ ചുറ്റുമുള്ള അളവ് എത്രയാണെന്നാണ്. നമ്മൾ പെരിമീറ്റർ മറ്റേതിൽ പഠിച്ച പോലെ ഇവിടെ സർക്കിളിന് ചുറ്റുമുള്ള അളവ് നമുക്ക് ആദ്യം നോക്കണം. അത് പറയുന്ന പേര് പെരിമീറ്റർ എന്നല്ല, പകരം സർക്കംഫറൻസ് ഓഫ് സർക്കിൾ എന്ന് പറയും, സർക്കംഫറൻസ് ഓഫ് സർക്കിൾ. ഓക്കെ, അതായത് നമ്മൾ ഇവിടെ ഒരു എ എന്നൊരു പോയിന്റ് ഇട്ടാൽ ഈ എയിൽ നിന്ന് ചുറ്റി ഇവിടം വരെ എത്താനുള്ള ദൂരം, സർക്കിളിന് ചുറ്റും നമ്മളൊരു നൂല് വെച്ച് കെട്ടുകയാണെങ്കിൽ ആ നൂലിൻ്റെ ലെങ്ത്, അല്ലെങ്കിൽ സർക്കിളിന് ചുറ്റുമുള്ള ആ ലെങ്ത്, അതാണ് സർക്കംഫറൻസ്. ഓക്കെ, സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ വളരെ എളുപ്പമാണ്. സർക്കംഫറൻസിൻ്റെ ഇക്വേഷൻ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പൈ ഡി ആണ്, പൈ ഡി. ഈ പൈ എന്ന് പറയുന്ന ഒരു ലെറ്റർ, ഇതിനകത്തൊരു ലെറ്റർ നമ്മളിങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം. ഓക്കെ, ഈ രീതിയിലൊക്കെ എഴുതാം നമുക്ക്. പൈ, പൈയുടെ വാല്യൂ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൈയുടെ വാല്യൂ കാണാതെ പഠിച്ചോണം. പൈയുടെ വാല്യൂ ഈസ് ഈക്വൽ ടു 3.14 ആണ്, അല്ലെങ്കിൽ പൈയെ ഫ്രാക്ഷൻ്റെ രൂപത്തിൽ 22/7 എന്ന് എടുക്കാം. ഈ പൈയുടെ വാല്യൂ എല്ലാ ക്വസ്റ്റ്യനിലും സെയിം തന്നെയായിരിക്കും. ഒന്നുകിൽ പൈ ഈസ് ഈക്വൽ ടു 22/7 അല്ലെങ്കിൽ 3.14, ഈ രണ്ട് വാല്യൂവിൽ ഏതെങ്കിലും ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മിക്കവാറും അത് ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് തരും. തന്നില്ല എന്നുണ്ടെങ്കിൽ ഓർക്കുക, ഡെസിമൽ രീതിയിലാണെങ്കിൽ 3.14, ഫ്രാക്ഷൻ്റെ രീതിയിലാണെങ്കിൽ 22/7 പൈയുടെ വാല്യൂ. അപ്പോൾ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പൈ ഇൻറ്റു ഡി ആണ്. പൈ ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പൈ ഇൻറ്റു ഡി എ, പൈ ഡി എ, നമുക്ക് ഡിക്ക് പകരം പൈ ഇൻറ്റു 2r എന്ന് എടുക്കാം. കാരണം ഡി ഈസ് ഈക്വൽ ടു 2r എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ആണല്ലോ. പൈ ഇൻറ്റു 2r എന്ന് എഴുതാം. ദാറ്റ് ഈസ് ഈക്വൽ ടു 2πr എന്നും എഴുതാം. അപ്പോൾ ഡയമീറ്ററിൻ്റെ ഇതിൻ്റെ സർക്കിളിൻ്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കാൻ രണ്ട് ഇക്വേഷൻ നമ്മൾ പറഞ്ഞു. സർക്കംഫറൻസ് ഈസ് ഈക്വൽ ടു 1π ഇൻറ്റു ഡി, രണ്ടാമത്തേത് സർക്കംഫറൻസ് ഈസ് ഈക്വൽ ടു 2πr. ഈ രണ്ട് ഇക്വേഷൻ ഓർത്തിരിക്കുക. ഇതിൽ ആർ എന്താണ്, റേഡിയസ്. നമുക്ക് ക്വസ്റ്റ്യനിൽ റേഡിയസ് ആണ് തരുന്നതെങ്കിൽ നമുക്ക് 2πr ഇട്ട് കണ്ടുപിടിക്കാം. ക്വസ്റ്റ്യനിൽ ഡയമീറ്റർ ആണ് തരുന്നതെങ്കിൽ നമുക്ക് പൈ ഇൻറ്റു ഡി ഇട്ട് കണ്ടുപിടിക്കാം. ഓക്കെ, എന്താണ് പൈ? പൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ വാല്യൂ 3.14 അല്ലെങ്കിൽ 22/7. അത് ഓർത്തിരിക്കുക. അത് ക്വസ്റ്റ്യനിൽ തരാം, ചില ക്വസ്റ്റ്യനിൽ തരും, ചില ക്വസ്റ്റ്യനിൽ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വാല്യൂ ഇതിട്ടിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, 3.14 അല്ലെങ്കിൽ 22/7. അപ്പോൾ ഇത്രയുമാണ് സർക്കംഫറൻസിൻ്റെ കാര്യം. സർക്കംഫറൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഫിഗറിനകത്തൊക്കെ നേരത്തെ പഠിച്ച ഫിഗറിലൊക്കെ ഏരിയ, അല്ല സോറി, പെരിമീറ്റർ പഠിച്ചില്ലേ, പെരിമീറ്റർ. ആ പെരിമീറ്റർ പോലെ തന്നെ ഉള്ളതാണ് സർക്കംഫറൻസ്, ഇതിൻ്റെ ചുറ്റുമുള്ള അളവ്. ഇനി ഇതിൻ്റെ ഏരിയ, ചുറ്റുമുള്ള അളവാണ് സർക്കംഫറൻസ്. ഏരിയ എന്ന് പറഞ്ഞാൽ അകത്തുള്ള എത്ര പാർട്ടുണ്ട്, അല്ലെങ്കിൽ അകത്തുള്ള ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം. ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഏരിയ ഈസ് ഈക്വൽ ടു, സർക്കിളിൻ്റെ ഏരിയ ഈസ് ഈക്വൽ ടു പൈ ആർ സ്ക്വയർ ആണ്. പൈ ആർ സ്ക്വയർ കാണാതെ പഠിച്ചേക്കാം. പൈ ആർ സ്ക്വയർ റേഡിയസിൻ്റെ സ്ക്വയർ ഇൻറ്റു പൈ. ഓക്കെ, പൈ ഇൻറ്റു റേഡിയസിൻ്റെ സ്ക്വയർ, അതാണ് പൈ ആർ സ്ക്വയർ. ഡയമീറ്റർ ആണ് തന്നിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം, ഡയമീറ്ററിൻ്റെ പകുതി റേഡിയസ് എടുക്കുക, ഡയമീറ്റർ ഡിവൈഡ് ബൈ ടു എടുക്കുക.
അപ്പോൾ നമുക്ക് റേഡിയസ് കിട്ടും. ആ റേഡിയസ് ഇട്ട് ഈ ഇക്വേഷനിൽ വാല്യൂ അപ്ലൈ ചെയ്താൽ മതി. പൈയുടെ വാല്യൂ നേരത്തെ പറഞ്ഞ പോലെ അത് കോൺസ്റ്റൻ്റ് ആണ്, അത് 3.14 അല്ലെങ്കിൽ 22/7 ക്വസ്റ്റ്യനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് നമുക്ക് നോക്കാം. ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അത് പറഞ്ഞുതരാം ഒന്നുകൂടെ. അപ്പോൾ ഇതാണ് ഇക്വേഷൻസ്, പെരിമീറ്റർ അതിൻ്റെ സർക്കംഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും അതുപോലെ ഏരിയ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും ഓർത്തിരിക്കാം. ഇത് വെച്ചിട്ടാണ് നമുക്ക് 11.3 എന്ന് പറയുന്ന വലിയൊരു എക്സർസൈസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആ എക്സർസൈസിലേക്ക് പോകാം.